ഹായ് എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ ഇടയ്ക്ക് ബോഷിൻ്റെ ഒരു കിച്ചൺ മെഷീൻ വാങ്ങി. അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് ഇന്ന്. ഈ പ്രോഡക്റ്റ് എത്രത്തോളം യൂസ്ഫുൾ ആണ് എന്നൊക്കെ നമുക്ക് നോക്കാം. എന്തൊക്കെ സാധനങ്ങളാണ് അതിൻ്റെ ഉള്ളിലുള്ളത് എന്ന് നോക്കാം കേട്ടോ. ഇതൊക്കെ അതിനുള്ളിലുള്ള ഐറ്റംസ് ആണ്. ഒന്നൊന്നായിട്ട് നമുക്ക് എടുക്കാം. ഇത് കിച്ചൺ മെഷീൻ, വിപ്പിംഗ് ക്രീം മിക്സ് ചെയ്യാനുള്ളതും കൂടാതെ ബ്ലെൻഡറും സിട്രസ് ജ്യൂസറും മിൻസറും എല്ലാം അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഇതിൽ ഓരോ സാധനങ്ങളും എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നും നമ്മുടെ പുറത്ത് നോക്കിയാൽ തന്നെ നമുക്ക് കാണാം. ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് പോയി ഉള്ളൊന്ന് തുറന്ന് നോക്കിയിട്ട് വരാം. ഈ സൈഡിൽ ഏതൊക്കെ പ്രൊഡക്ട്സ് ആണ് ഇതിൽ ഇൻക്ലൂഡഡ് എന്നാണ് കാണിക്കുന്നത്. ഇതിൽ അവൈലബിൾ അല്ലാത്ത പ്രൊഡക്ട്സും ഇതിലുണ്ട് കേട്ടോ. ചിലതെല്ലാം ഓപ്ഷണലായിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്. ഇതിൽ ഈ പാസ്ത മേക്കറൊക്കെ നമ്മൾ വേണമെങ്കിൽ ഓൺലൈനിൽ എഗെയിൻ വാങ്ങിക്കാം. അപ്പം ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം നമുക്ക്. ഇത് ഒരുപാട് യൂസ്ഫുൾ ആകുമെന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിയത്. ഇത് ജ്യൂസറും സ്ലൈസറും എല്ലാം കൂടി ചേർന്നിട്ടാണ് കേട്ടോ. ഇപ്പം ക്യാരറ്റ് ഗ്രേറ്ററും ഒക്കെ ഇതിലുണ്ട്. ഇതിലേതൊക്കെ ടൈപ്പിലാണ് നമുക്ക് വെജിറ്റബിൾസ് ഗ്രേറ്റ് ചെയ്ത് കിട്ടുകയെന്ന് നമുക്കതിൻ്റെ താഴെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രഞ്ച് ഫ്രൈസിന് ഏത് രീതിയിലാണ് ഏത് സ്ലൈസറാണ് ഉപയോഗിക്കേണ്ടതെന്ന്. ഇത് പാസ്ത മേക്കറിൻ്റെ ആണ്. പാസ്ത മേക്കറൊന്നും ഇല്ല ഇതിൽ. ഞാനത് വേണമെങ്കിൽ ഓപ്ഷനലായിട്ട് ഇനി വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഇതാ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നോക്കാം നമുക്ക്. ഇത് ഇതിൻ്റെ കാറ്റലോഗ് ആണ് കേട്ടോ. ഓരോ പ്രൊഡക്റ്റും എങ്ങനെയാണ് അതിലേക്ക് ഫിക്സ് ചെയ്യേണ്ടതെന്നും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് ഫോട്ടോ സഹിതമാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം ലാംഗ്വേജ് ഒന്നും ഇല്ലെങ്കിലും നമുക്കിത് നോക്കി തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. കണ്ടോ, ജ്യൂസർ എങ്ങനെ മിക്സ് ചെയ്യണം, മിൻസർ എങ്ങനെ മിക്സ് ചെയ്യണം, എല്ലാം അതിൽ വിത്ത് ഫോട്ടോ നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഏതൊക്കെ ടൈപ്പിലാണ് നമുക്ക് അത് ഓരോ പ്രൊഡക്റ്റിനും ഉപയോഗിക്കേണ്ട സ്പീഡാണ് അത് കാണിച്ചിരിക്കുന്നത്. അത് നമ്മുടെ ഇതിൻ്റെ കിച്ചൺ മെഷീൻ്റെ മുകളിൽ ഒട്ടിക്കാം. കൂടാതെ ഇതാ 80 റെസിപ്പീസും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ റെസിപ്പീസൊക്കെ ഒന്ന് തുറന്ന് നോക്കി എങ്ങനെയുണ്ട് നമുക്ക് പറ്റുന്ന റെസിപ്പീസാണോ ഒന്ന് നോക്കണം. ഇതെല്ലാം പ്രൊഡക്റ്റും മാറ്റാം. ഇതിലിതാ 3-4 കാറ്റലോഗ്സ് ഉണ്ട് കേട്ടോ. ഓരോ പ്രൊഡക്റ്റും എങ്ങനെയാണ് ഇതിൻ്റെ കൂടെ എന്തൊക്കെ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് എന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അതിലുണ്ട്. സിട്രസ് ജ്യൂസർ എങ്ങനെ യൂസ് ചെയ്യണം, എന്തൊക്കെ തരത്തിലുള്ളത് ഉപയോഗിക്കാം എന്നൊക്കെ വ്യക്തമായിട്ട് തന്നെ നമ്മുടെ കാറ്റലോഗ്സിലുണ്ട്. 3-4 ലാംഗ്വേജിലും ഉണ്ട് കേട്ടോ. അത് ഒരുപാട് ലാംഗ്വേജസിൽ കാണുന്നുണ്ട്. ഇത് നമ്മുടെ കിച്ചൺ മെഷീൻ്റെ അടപ്പാണ്. ഇതാണ് ആദ്യം മുകളിലിരിക്കുന്നത്. അപ്പം ഞാനിതാ ഇതാണ് എടുത്തിരിക്കുന്നത്. അതിനെ മാറ്റി വയ്ക്കാം. ഇനി ഇതാ സിട്രസ് ജ്യൂസർ കേട്ടോ. സിട്രസ് ജ്യൂസറും ജസ്റ്റ് ഒന്ന് എടുക്കുന്നുണ്ട്. ഇതിൽ നമ്മുടെ മൂസമ്പിയും വാലൻഷ്യ ഓറഞ്ചും ഒക്കെ നന്നായിട്ട് നമുക്ക് നാരങ്ങയും ഒക്കെ ജ്യൂസ് എടുക്കാം. നാരങ്ങയേക്കാൾ കൂടുതൽ ഓറഞ്ച് ജ്യൂസാണ് കൂടുതലായിട്ട് നമുക്ക് എടുക്കാൻ നല്ലത്. അപ്പം ഇതാ വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഇതിനെയും നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിൻ്റെ മുകളിലുള്ള ഈ ഇതൊന്ന് മാറ്റി വയ്ക്കാം. നമുക്ക് ആ തെർമോക്കോൾ ഷീറ്റ് മാറ്റിയാൽ നമ്മളത് ആ കിച്ചൺ മെഷീനും ബാക്കി ആക്സസറീസും അതിൻ്റെ കൂടെ ഉള്ളത് കാണാം. ഇത് നമ്മുടെ ചോപ്പറിൻ്റെ പാർട്ടാണ്. ചോപ്പറും മിക്സറും ആയിട്ടുള്ളത് ഇതിൻ്റെ പാർട്ടാണ്. ജ്യൂസറും ചേർന്നിട്ടുള്ളതാണ് ഇത് കേട്ടോ. ഇതതിൻ്റെ ക്യാപ്പ്. നമുക്കതിനെ ഒന്ന് ഊരിയെടുക്കാം. കണ്ടോ, ഇതിലൂടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് നീറ്റായിട്ട് കട്ട് ചെയ്ത് കിട്ടും. ഇത് ബ്ലെൻഡറാണ്. നമ്മുടെ മിൽക്ക് ഷേക്സോ ബാക്കിയുള്ളതൊക്കെ അടിക്കണമെങ്കിലുള്ള ഒരു ബ്ലെൻഡറുണ്ട്. ഇതാണ് നമ്മുടെ മിൻസർ. മിൻസർ എനിക്ക് സത്യം പറഞ്ഞാൽ അധികം ആവശ്യമില്ല. പക്ഷേ ഇതിൻ്റെ ആ ഇത് മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പാസ്ത മേക്കറായിട്ടും ഉപയോഗിക്കാം. ഉള്ളിലെ ചില്ല് മാറ്റിയാൽ മതി. ഇത് മിൻസറിൻ്റെ മുകളിൽ ഇങ്ങനെ അമർത്തിക്കഴിഞ്ഞാലേ മിൻസായി കിട്ടുള്ളൂ. അതിൻ്റെ പോർഷനാണ്. ഇനി ഇതാ അതിൻ്റെ സൈഡിൽ ഇതാ മിൻസറിൻ്റെ മുകളിൽ നമ്മൾ മിൻസ് ചെയ്യാനുള്ള ഐറ്റംസ് ഇടാനുള്ള ട്രേ ആണത്. മിൻസിൻ്റെ ട്രേയും കൂടി ഇതായിരിക്കുന്നുണ്ട്. ഈ നമ്മുടെ കിച്ചൺ മെഷീൻ ഇതാ ഇങ്ങനെ എടുക്കാം. ഒരു ചെറിയ ഫാമിലിക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിച്ചൺ മെഷീനായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത് ഭയങ്കര വലിപ്പമൊന്നും ഇല്ല കേട്ടോ. കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇതിനെയൊന്ന് ഞാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം. ജസ്റ്റ് ഒന്ന് കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കണം നമുക്ക്. ഇനി ജസ്റ്റ് ആ സൈഡിലുള്ള ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് അമർത്തി വെച്ച് കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ആയിക്കട്ടെ കേട്ടോ. അപ്പം ഇനി ഇതാ നമുക്ക് അതിനുള്ളിലുള്ളത് എന്തൊക്കെയാണെന്നൊന്ന് തുറന്ന് നോക്കാം. ഇതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. ബാഗിലായതുകൊണ്ട് തന്നെ നമുക്ക് കീപ്പ് ചെയ്യാനും വളരെ ഈസി ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ കൂടെ 3 പ്രൊഡക്റ്റാണ് ഇതിൻ്റെ ഈ മുകളിലുള്ള ഈ ബാഗിൽ ഉള്ളത്. ഒന്ന് നമ്മുടെ ബീറ്റർ
കേക്കും ബാക്കിയുള്ളതൊക്കെ മിക്സി ആണുള്ള ബീറ്ററാണ് ഇത്. ഇനി അടുത്തത് ഇത് നമ്മുടെ ചപ്പാത്തിക്ക് മിക്സ് ചെയ്യാനുള്ള സാധനമാണ്. ചപ്പാത്തി ബ്രെഡിനുള്ള ഡോ ഒക്കെ ഡോ കുഴയ്ക്കാനുള്ളതാണ് കേട്ടോ. എനിക്ക് കയ്യിന് കുറച്ച് പ്രശ്നമുള്ളതും കൊണ്ടാണ് കൂടിയാണ് ഈ ഡോ ഇത് വാങ്ങിയത് നമ്മൾ. അപ്പം ഇനി ചപ്പാത്തി കുഴയ്ക്കാനൊക്കെ വളരെ ഈസിയായി. ഇത് ഡ്രൈ ആയിട്ടുള്ള മിക്സ് ചെയ്യാനുള്ള ഐറ്റംസൊക്കെ മിക്സ് ചെയ്യുന്ന സാധനമാണ് കേട്ടോ. ഡ്രൈ മിക്സറാണ് അത്. ഇനി അത് ആ ബാഗിൻ്റെ നെക്സ്റ്റ് പോർഷനാണ് തുറക്കുന്നത് ബാക്ക് സൈഡ്. അതിലിതാ നമുക്ക് ചോപ്പറിനുള്ളത്, വെജിറ്റബിൾ ചോപ്പറിനും സ്ലൈസറും ഒക്കെ ചേർന്ന് മൂന്ന് തരത്തിലുള്ള ചില്ലാണ് ഇതിനുള്ളത് കേട്ടോ. നല്ല വലിപ്പമുണ്ട്. ഇത് ക്യാരറ്റ് ഗ്രേറ്ററാണ്. ആദ്യത്തെ ക്യാരറ്റോ ബീറ്റ്റൂട്ടോ ഒക്കെ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അതുമാത്രമല്ല വേറെ എന്ത് സാധനം വേണമെങ്കിലും നമുക്കതിൽ ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇത് സ്ലൈസറാണ്, നമ്മുടെ ഏതെങ്കിലും ഒക്കെ സാധനങ്ങൾ പൊട്ടറ്റോ ഒക്കെ സ്ലൈസ് ചെയ്തെടുക്കണമെങ്കിൽ അതിൽ സ്ലൈസ് ചെയ്തെടുക്കാം. ഒരേ ഷേപ്പിലേക്ക് ഇട്ടു. അടുത്തത് കുറച്ചും കൂടി വലിയ ടൈപ്പിലുള്ള അതെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം ഏത് ഷേപ്പിൽ വേണമെങ്കിലും. അപ്പം ഈ മൂന്ന് പ്രൊഡക്റ്റും നമുക്ക് എടുത്തു മാറ്റാം. ഇതാണ് നമ്മുടെ കിച്ചൺ മെഷീൻ. കിച്ചൺ മെഷീൻ്റെ ബാക്കി സംഭവങ്ങൾ കാണാം. ഉള്ളിൽ പാകത്തിന് ഉള്ളിൽ ആഴമുണ്ട്. ഈ മുകളിലുള്ളത് നമുക്ക് വെറുതെ കാണുന്ന അടപ്പല്ലാട്ടോ, അതിലും ആക്സസറീസ് യൂസ് ചെയ്യാനുള്ളതുണ്ട്. ഇതിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് അത് ഓപ്പൺ ആവും. ഇത് റിലീസ് ചെയ്താൽ മാത്രമേ അത് ഓപ്പൺ ആവുകയും ക്ലോസ് ആവുകയും ചെയ്യുള്ളൂ. കൂടാതെ ഈ സൈഡിലുള്ള നോബാണ് നമ്മുടെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അതിൽ ഓരോ പ്രൊഡക്റ്റും നമ്മൾ ഏത് സ്പീഡിലാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് ഇതിൻ്റെ ഒരു ലേബലാണ് ആദ്യം കാണിച്ചു തന്നത്. ഇനി ഇത് ഈ സൈഡിലുള്ള നോബ് വരെ വെറുതെ അല്ല കേട്ടോ, ഈ നോബിന് വരെ യൂസാണ്. അതാണ് നമുക്ക് ജ്യൂസറൊക്കെ ഉപയോഗിക്കാനുള്ളത്. നമുക്കിനി ഇതിലുള്ള ഓരോ പ്രൊഡക്റ്റും എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ജസ്റ്റ് ഞാൻ ഫിക്സ് ചെയ്യുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി അത് ഓപ്പൺ ആവും കേട്ടോ. മുകളിലേക്ക് ഇതിനെ ലെഫ്റ്റിലേക്ക് തിരിച്ച് ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ പാത്രം എടുക്കാം. തിരിച്ച് അതേമാതിരി റൈറ്റിലേക്ക് ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഫിക്സ് ചെയ്യുകയും ചെയ്യാം. വളരെ ഈസിയാണ്. അതൊന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് താഴ്ത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ആ മുകൾ ഭാഗം അടയുകയും ചെയ്യും. ഇതൊന്ന് തുറന്നിട്ടുണ്ട്. ഇങ്ങനെ അടച്ച് വെക്കാം നമുക്ക് ഇതിൻ്റെ അടപ്പ് വെച്ച്. ഇതിൽ നമ്മളിപ്പോൾ ഡോ ഒക്കെ മിക്സ് ചെയ്ത് എടുത്ത് വെക്കുകയാണെങ്കിൽ ഇത് ഇതുപോലെ തന്നെ അടച്ചാൽ അതിൽ യൂസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഇനി ഇത് ബീറ്ററിൻ്റെയാണ്, ക്രീമും വിപ്പിംഗ് ക്രീമും ഒക്കെ അടിക്കാനുള്ള ബീറ്റർ. അപ്പം ഇതിനെ ജസ്റ്റ് ഇതിലേക്ക് ലോക്കായി. ഇനി ഇതവിടെ പ്രസ് ചെയ്യുക. ഇനി എടുക്കുക, ജസ്റ്റ് പുള്ളി ചെയ്താൽ മതി. അപ്പോൾ ഇത് മിക്സർ ഇത് അതും അതേപോലെ തന്നെയാണ്. ജസ്റ്റ് പ്രസ്സിങ് ഇറ്റ്, ഇത്രയേ ഉള്ളൂ. ായിരിക്കില്ല അത് വർക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് റൗണ്ടിൽ തന്നെ വർക്ക് ചെയ്യും. ഇത് നമ്മുടെ എന്തെങ്കിലും ഒക്കെ കുഴയ്ക്കുമ്പോൾ ഡ്രൈ ആയിട്ടുള്ള സാധനങ്ങൾ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇനി നമ്മുടെ ചപ്പാത്തി ബ്രെഡിന് ഒക്കെ കുഴയ്ക്കാനുള്ളത് കേട്ടോ. അതിന് ദൈവം ഈ ഒരു നോബും കൂടി വെക്കണം, അപ്പോഴേ അത് ടൈറ്റ് ആവുള്ളൂ. വെക്കുക കണ്ടോ, ഇത് ടൈറ്റായി. ഇനി സാധാരണമാതിരി ഇത് നമ്മുടെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണ്. ഏത് സ്പീഡിലാണോ വെച്ചോ ആ സ്പീഡിലേക്ക് നമുക്കതിനെ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ വിപ്പിംഗ് ക്രീമൊക്കെ അടിക്കുകയാണെങ്കിൽ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണിത്. വയറ് ഒന്ന് പുള്ളി ചെയ്താൽ പുറത്തേക്കും, ഒന്ന് അമർത്തി പുള്ളി ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളിലേക്കും പോകണ്ട. അപ്പോൾ ജസ്റ്റ് ഒന്ന് വലിച്ചെടുത്തിട്ട് നമുക്ക് വയറൊന്ന് കുത്തി വറച്ച് ഞാനിതൊന്ന് ഓൺ ചെയ്ത് നോക്കണം കേട്ടോ. ഒന്നും ഇട്ടിട്ടില്ല. ണുമ്പോൾ സൈഡിലേക്ക് പിടിക്കുന്ന പോലെ ഉണ്ടെങ്കിലും സൈഡിലേക്ക് അയമാരുണ്ടെങ്കിലും വർക്ക് ചെയ്യുമ്പോൾ അതൊന്നും ഇല്ല. ഇനി ഇതാ ജസ്റ്റ് ഒന്ന് വലിച്ചെടുത്തു കഴിഞ്ഞാൽ അത് റെഡി ആയി കിട്ടിയിട്ടോ. ഇത്രയും ഈസിയാണ് ഇത് ഫിക്സ് ചെയ്യാനും എടുക്കാനും ഒക്കെ. ഇനി അടുത്ത പ്രൊഡക്റ്റ് നമുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ഈ മുകളിലുള്ളതിനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മുകൾ ഭാഗം ഓപ്പൺ ആവും. ഇതിലാണ് നമ്മുടെ ആ സിട്രസ് ജ്യൂസറും ബാക്കിയുള്ള ജ്യൂസറിൻ്റെ സാധനങ്ങളൊക്കെ വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ജ്യൂസറിൻ്റെ ആണ് ഞാൻ ആദ്യം വെക്കുന്നത്. അപ്പോൾ ഈ മുകൾ ഭാഗം ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് തിരിച്ചാൽ തന്നെ തുറക്കാൻ കിട്ടും. ഇതാണ് അതിൻ്റെ ചെറിയ ബ്ലേഡ്. ഇതിലാണ് ചോപ്പറും എല്ലാം ഫിക്സ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പം ഇതാ ആ നോബ് നോക്കി കറക്റ്റായി വെക്കേണ്ടതേ ഉള്ളൂ. ഒന്ന് തിരിച്ചാൽ അത് ലോക്കാവും. ഇനി ഇതാ ഞാൻ ആ ഗ്രേറ്ററിനെ വെക്കുകയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു ഗ്രേറ്ററിനെ മാത്രമേ വെച്ച് കാണിക്കുന്നുള്ളൂ. എന്നിട്ട് ആ കറക്റ്റ് പൊസിഷനിൽ വെച്ച് ഒന്ന് അമർത്തിക്കഴിഞ്ഞാൽ അത് ലോക്കാവുകയും ചെയ്യാം. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ഓൺ ചെയ്ത് നോക്കാം.
ഇതിന്റെ മുകളിലുള്ള ഇതും കൂടി ഇട്ടാലേ വർക്ക് ചെയ്യുള്ളൂ. സ്പീഡ് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. സെയിം പ്രോസസ്സ് തന്നെയാണ് ബാക്കിയുള്ള ഗ്രേറ്ററിന്റെ ഇതിലും. അതപ്പോ എല്ലാം ഇട്ട് ഞാൻ കാണിക്കുന്നില്ല, ടൈം വെറുതെ കൂടുതലാക്കുന്നില്ല. മൂന്ന് പ്രോഡക്റ്റും നമുക്ക് ഇതേമാതിരി തന്നെ യൂസ് ചെയ്യാം. ഇനി നമ്മൾ ഇത് റിമൂവ് ചെയ്യണം. ജസ്റ്റ് മുകളിൽ നിന്ന് എടുക്കാൻ വേണ്ടി ഇത് ലോക്ക്, അങ്ങനെ ഭയങ്കര ലോക്കൊന്നും ഇല്ല, ജസ്റ്റ് ഒന്ന് തിരിച്ചാൽ മാത്രം മതി കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും. അതുമാതിരി ഈ ഇതിൽ നിന്ന് മുകളിൽ നിന്ന് ജസ്റ്റ് ഒന്ന് എടുത്തു കഴിഞ്ഞാൽ അത് ഫുള്ളായി കിട്ടും. ലോക്കെന്ന് പറയാൻ ചെറുതായിട്ടൊന്ന് ടിൽറ്റ് ചെയ്യാൻ മാത്രമേ ആവശ്യമുള്ളൂ. ഇനി നമുക്ക് ഇതിൽ തന്നെയാണ് സിട്രസ് ജ്യൂസറം വെക്കുന്നത്. ഇതാ ഇത് എടുത്തു കഴിഞ്ഞാൽ ഈ നോബാണ് അതിലേക്ക് ഇറങ്ങേണ്ടത്. അപ്പം അതും വെച്ച് ഒന്ന് ജസ്റ്റ് ഒരു ലെഫ്റ്റിലേക്ക് ഒന്ന് നമ്മളൊന്ന് തിരിക്കേണ്ട ആവശ്യമേ ഉള്ളൂ കേട്ടോ. അപ്പം അത് ടൈറ്റായിരിക്കും. വാലൻഷ്യ ഓറഞ്ചൊക്കെ നമുക്കെടുത്ത് ജ്യൂസ് ഉണ്ടാക്കാം. ഇതിലൂടെ എടുക്കാനും ഇത്രയും ഈസിയാണ്, എടുക്കാനും വെക്കാനുമൊക്കെ വളരെ ഈസിയാണ്. അപ്പം ഞാൻ ഇതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അമർത്തവണ ഭയങ്കര ശക്തമായ അമർത്തലൊന്നും വേണ്ട. ഇനി നമ്മളിതാ ഈ നമ്മുടെ പാത്രത്തിനെ ഒന്ന് മാറ്റണം. അവിടെ നിന്ന് മാറ്റിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ബാക്കി സാധനങ്ങൾ വെക്കാനായിട്ട് ജസ്റ്റ് ആ ഇതൊന്ന് പ്രസ് ചെയ്യുക. ഒന്ന് അമർത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആ സൈഡിലുള്ള നോബ മുകളിലേക്ക് വരും. അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചെടുത്താൽ മതി. അതിൻ്റെ അടപ്പ് തുറക്കും. ഇതിലാണ് നമ്മൾ നമ്മുടെ ബ്ലെൻഡർ ഫിക്സ് ചെയ്യുന്നത്. ബ്ലെൻഡറും അവിടെ ഒരു ആരോ മാർക്ക് നിങ്ങൾക്ക് കാണാം. ആ ആരോ മാർക്കിനനുസരിച്ച് ജസ്റ്റ് ഒന്ന് തിരിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പം അതും ഫിക്സാവും. ജസ്റ്റ് അതിൻ്റെ ക്യാപ്പ് വയ്ക്കുക, അടയ്ക്കുക. നമുക്ക് മിൽക്ക് ഷേക്ക്സും ഒക്കെ ഇതിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇത് ഒരുപാട് ഓൾ ഇൻ വൺ പർപ്പസായിട്ടുള്ള സാധനങ്ങളാണ് ഉപയോഗിക്കാൻ പറ്റുന്നത്. ജസ്റ്റ് തിരിച്ചാൽ എടുക്കുകയും ചെയ്യാം. ഇനി നമ്മൾ മിൻസർ ചെയ്യണമെങ്കിൽ ഇതിനെ ഈ പൊസിഷനിലേക്ക് തന്നെ വെക്കണം. എന്നിട്ട് ഇത് കണ്ടു ഈ നോബിലേക്കാണ് നമ്മുടെ മിൻസറിൻ്റെ ഇതിനെ ഫിക്സ് ചെയ്യുന്നത്. ഇത് പാസ്ത മേക്കറും കൂടിയാണ് കേട്ടോ. മിൻസർ മാത്രമല്ല പാസ്ത മേക്കറും കൂടിയാണ്. എന്നിട്ട് ഇവിടെ ഒരു നോബുണ്ട്, ഇതിനെ നമ്മൾ ജസ്റ്റ് ഒന്ന് അപ്പിലേക്ക് വെക്കുക. ഇതിനെ ജസ്റ്റ് ഒന്ന് അലൈൻമെൻറ്റ് കറക്റ്റ് ആക്കുക. എന്നിട്ട് ആ ലിവറിനെ ഒന്ന് താഴ്ത്തുകയും വേണം കേട്ടോ. ഒന്ന് ലെഫ്റ്റിലേക്ക് ഒന്ന് അമർത്തിയാൽ മാത്രം മതി. എന്നിട്ട് ജസ്റ്റ് ആ പൊക്കി വെച്ചിരുന്ന ആ കുഞ്ഞി ലിവറിനെ ഒന്ന് താഴ്ത്താ. അപ്പം അത് ടൈറ്റായി. ഇനി ഇത് അനങ്ങില്ല കേട്ടോ. മിൻസറൊക്കെ ചെയ്യുമ്പോൾ നല്ല വെയിറ്റ് ഉള്ള സാധനമാണ്. അപ്പം ഇതിൻ്റെ മിൻസറിൻ്റെ ട്രേ ആണ്. നമുക്കതിൻ്റെ മുകളിലേക്ക് ഇതാ ഇതും കൂടി അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മിൻസ് ചെയ്തിട്ട് സൂപ്പറായിട്ട് റെഡിയായി വരികയും ചെയ്യും. ഇത് പാസ്ത മേക്കറും കൂടിയാണ് പറഞ്ഞില്ല. ഉള്ളിലുള്ള ചില്ല് മാറ്റിയാൽ നമുക്ക് പാസ്ത ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് റിമൂവ് ചെയ്യാം. നമുക്ക് റിമൂവ് ചെയ്യാൻ ആ സൈഡ് നമ്മളുടെ ആ കുഞ്ഞി ലിവറിനെ ജസ്റ്റ് ഒന്ന് പൊക്കുക. എന്നിട്ട് കണ്ടോ, ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് ആക്കിയാൽ മതി, ഭയങ്കര ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നിട്ട് നമ്മൾ ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ജസ്റ്റ് ഒന്ന് തിരിച്ച് എടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ പാസ്ത മേക്കറും റെഡിയായി വെച്ചത്. ഇനി ആ ലിവറിനെ വെച്ച് നമ്മൾ കറക്റ്റായിട്ട് പൊസിഷനിലേക്ക് നമ്മുടെ സാധനങ്ങളൊക്കെ വെച്ചു കേട്ടോ. അപ്പം ഇതാ എൻ്റെ കിച്ചൺ മെഷീൻ വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോന്നും കുക്ക് ചെയ്യുന്ന വീഡിയോ ഞാൻ പിന്നീട് ഇടാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ അൺബോക്സിങ് വീഡിയോ യൂസ്ഫുള്ളായി ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക്. അതുവരേക്കും ബൈ.